ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ വ്ളോഗിംഗ് കപ്പിൾ. ഞാൻ ബിജ്ലി. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഈ ചിക്കൻ ബോൺലെസ് ചിക്കൻ ആണ്. ഇതിൽ ഒരുപാട് മസാലാസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ കുരുമുളക് പൊടി മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനായിട്ട് നമുക്ക് ഒരു വലിയ ക്യാരറ്റ് എടുക്കാം, ഒരു വലിയ ക്യാപ്സിക്കം വേണം, അതേപോലെ തന്നെ ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്. എല്ലാം ക്യൂബ് സൈസിലാണ് മുറിച്ചിരിക്കുന്നത്. ക്യാരറ്റ് ഒഴികെ 2 പച്ചമുളക് എടുക്കാം, വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും നമ്മൾ ചതുരത്തിലാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. നല്ല എരിവുള്ള കുരുമുളക് പൊടിയൊക്കെ ആണെങ്കിൽ കുറച്ച് മതിയാവും. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ ചിക്കൻ ബോൺലെസ് ആണ്. അതുപോലെ തന്നെ ഒരു 300-400 ഗ്രാം ആണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയല്ല നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ സാധാരണ കേരള നാടൻ ഡിഷസിലൊക്കെയാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഇത് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ ഇതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കൂടി ചേർത്ത ശേഷം ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റേണ്ട ആവശ്യമില്ല. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നവരെ വഴറ്റിയാൽ മതിയാവും. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ തക്കാളിയും കൂടെ ചേർത്ത ശേഷം വഴറ്റണം. തക്കാളി കൂടി വെന്ത് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളിയും ഈ കഷ്ണങ്ങളെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ കഷ്ണങ്ങളിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് കുരുമുളക് പൊടി ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ഇതിലേക്ക് എരിവും ഉപ്പൊക്കെ പിടിക്കാനായിട്ട്. ഈ ചിക്കൻ്റെ കഷ്ണങ്ങൾ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് അതിലേക്ക് ചേർക്കുന്നത്. അതിനായിട്ട് നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വശം വെന്തതിന് ശേഷം നമുക്ക് അടുത്ത വശം കൂടി ഇതുപോലെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. 2 ഭാഗവും നന്നായിട്ട് വെന്ത് വരണം. ഇനി ഈ കഷ്ണങ്ങൾ നമുക്ക് ആ വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ എടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കട്ടയൊക്കെ ഉടച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതിൽ വെള്ളം കുറവായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ചുകൂടെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ അതിൽ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ കോൺഫ്ലോർ ചേർത്തതുകൊണ്ട് ഇതിന് നല്ല ഒരു തിക്നെസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇളം ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത്രയായാൽ തന്നെ നമ്മുടെ കറി റെഡിയായി. ഈ ഒരു കറി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാളും റൈസ്, പൊറോട്ട, ചപ്പാത്തി, പൂരി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിരിക്കുക. പിന്നെ നമുക്കിതിലേക്ക് ബ്രൊക്കോളി ചേർക്കുന്നത് വളരെ ടേസ്റ്റി ആയിരിക്കും. ചിക്കനും ബ്രൊക്കോളിയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ബ്രൊക്കോളി അവൈലബിൾ ആണെങ്കിൽ ബ്രൊക്കോളി കൂടി ചേർക്കാവുന്നതാണ്. ഈ ഒരു കറി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടുക. അതുപോലെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി ഇടുന്ന എല്ലാ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.